ഓക്കെ ബൈ. ആ ഡോറടയ്ക്കോ ഡോറ്. കോഫി കുടിച്ചു തുടങ്ങിയല്ലോ. അവിടെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ വഴി അവിടെ ഒന്ന് പോയി നോക്കാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കൊറേ ടെൻസ് ഒക്കെ കാണാനുണ്ടാവല്ലോ അവിടെ. ടെന്റ് കിട്ടും അല്ലേ? അടിച്ച് കൊട്ടയിലാക്കാനോ? കൊട്ട കാണിക്കണി. ബീച്ച് കിട്ടുന്നുണ്ട്. കൂട്ടിട്ട് തണുക്കല്ലേ? ആക്ച്വലി പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ബീച്ച് ഇവിടെ വരുന്നത്. പണ്ട് സ്വപ്നങ്ങളിൽ പല പ്രാവശ്യവും ഇത്രയും നല്ലൊരു ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ കൂടെ ആദ്യമായിട്ടാണ് ഇതുപോലൊരു സ്ഥലത്ത് വരുന്നത്. ഇതാണ് ബീച്ചിലെ ശംഷീറിനാണ് നമ്മൾ ശംഷീർ ബീച്ചിലെ മദാമ്മമാരെ വശീകരിക്കാനായിട്ട് സ്വന്തമായി മദാമ്മ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചാടി പോകാതിരിക്കാനായിട്ട്. മദാമയ്ക്ക് എവിടെയെങ്കിലും ചെറിയൊരു കേസ് കിട്ടിയാൽ മതി, അതുമേ കയറി പിടിച്ച് തൂങ്ങാനാണ്. അപ്പോൾ ഈ മദാമ്മമാരെ എങ്ങനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. എല്ലാവരും നമ്മുടെ സ്ക്രീനിലേക്ക് നോക്കേണ്ടതാണ്. എല്ലാവരും ഇതിനകത്ത് കെട്ടി പറഞ്ഞു വീഴരുത്. ഇതൊക്കെ ഇവിടുത്തെ അടിപൊളി കല്ലുകളാണ് കേട്ടോ. ഇത് സാധാരണ ഇവിടെ ഇങ്ങനെയുള്ള കല്ലുകൾ ഇങ്ങനെ ശേഖരിച്ച് വയ്ക്കാറുണ്ട്. കാരണം വെച്ചാൽ ഉൽക്ക പൊട്ടിട്ട് വീഴുന്ന ഓരോ നല്ല വിലപിടിപ്പുള്ള കല്ലുകളൊക്കെ ഇതിനകത്ത് കാണാറുണ്ട്. അതെങ്ങനെ കണ്ടുപിടിക്കുന്നത് വെച്ചാൽ ലൈറ്റൊക്കെ അടിച്ചു വേലിയേർക്കെന്ന് പറഞ്ഞ സംഭവമല്ലേ, അതുള്ളതുകൊണ്ട് വെള്ളം കയറും. വെള്ളം ആരെങ്കിലും കിട്ടിയില്ല. സ്ഥലത്തിന്റെ പേര് ബീച്ച്. ഈ ബീച്ചിന്റെ പേരാണ് ഫുംലുവായ്. ഇതാണ് ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ എന്നാണ് ഷംസീർ പറയുന്നത്. ഫുംലുവായ് അല്ലേ ബീച്ച് പേര് പറഞ്ഞൊക്കെ? നമ്മള് ഇവിടുത്തെ സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. ഈ സ്ട്രീറ്റ് നമ്മൾ കുറേ നേരമായിട്ട് നിങ്ങൾ ഞങ്ങളുടെ മുഖം തന്നെ കാണുന്നു. ഈ കുറച്ച് നേരം ഇവിടുത്തെ സീനുകൾ കാണും. വീട്ടിൽ പോകണ്ട സ്കൂളിൽ പഠിക്കുമ്പോ എന്ത് ക്ലീനല്ലേ ഇവിടെ. നോക്ക്, വേസ്റ്റ് പിന്നില് പോലും വേസ്റ്റ്. കടലിലിറങ്ങാൻ പോവാണ് നമ്മൾ.
എനിക്കെന്നെ അറിയുന്നില്ല സേഫ്റ്റി ആയിട്ടില്ല ഞാൻ. ഇത് കൂടെ അല്ലേ പോടാ? അയ്യോ ഫുള്ള് ഇതുപോലത്തെ ഉരുളൻ കല്ലുകളാണ് കേട്ടോ. നല്ല രസം കാണാനായിട്ട്. നമ്മള് കടല് കൊണ്ടുവന്നിട്ട് തള്ളുന്ന കല്ലുകളാണത്. നമ്മൾ കടലിലിടുന്ന വലിയ വലിയ മണലുകൾ, ഞങ്ങളിടുന്ന ബ്രേക്ക് വാട്ടറിലിടുന്ന ഒരുപാട് കല്ലുകളൊക്കെ ഉണ്ട്, നല്ല മണ്ണൊക്കെ ഉണ്ട്. അതിൽ നിന്ന് വരുന്ന ഈ ചെറിയ ഇതുപോലുള്ള കല്ലുകളൊക്കെയാണ് കടലിൽ കൊണ്ടുവന്നിട്ട് കരയ്ക്ക് അടുപ്പിക്കുന്നത്. അതിലുള്ള ഒരുപാട് നല്ല വലിയ വിലപിടിപ്പുള്ള എല്ലാ കല്ലുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അതല്ല ഇരുന്നിട്ട് പെറുക്കാൻ പറഞ്ഞതാ. നല്ല രസമുണ്ട്, നല്ല ഫ്രൈമാ. അത് നമ്മുടെ ബ്രേക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരുപാട് കല്ലുകൾ കടലിലെ കരയ്ക്കുന്നതിലാണ് അടിയിൽ നിന്ന് കഴിക്കുന്നത്. എന്ത് രസമല്ല ഇതൊക്കെ. നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ മുറ്റത്ത് കഴിക്കാം. നല്ലതാണോ? കടലമ്മ പട്ടി തെണ്ടി നോക്കിയതുണ്ട്. തെണ്ടി ഇത്ര തുടങ്ങട്ടെ. റെന്റ് ഔട്ട് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കുക. അതാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു എൻജോയ്മെന്റ്. നമ്മുടെ അവിടെ പോലെ വെള്ളത്തിന്റെ തിരമാല കാണുമെങ്കിൽ അയ്യാന്ന് പറഞ്ഞ ഓടിച്ചെല്ലിട്ട് ആ ഒരു കോൺസെപ്റ്റ് ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ ആരും ഈ കോൺസെപ്റ്റ് നമ്മുടെ ഉത്സവത്തിന് ആനയുടെ മുന്നിൽ തൂക്കുകളൊക്കെ നടക്കുന്ന കോൺസെപ്റ്റ് ആണ്. അങ്ങനെ ഇവിടെ ആരും കണ്ടില്ല. ഇവിടെ എല്ലാവരും മെയിൻലി ഈ ടെന്റിലാണ് എല്ലാവരും അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മെയിൻലി ഇതിൽ പോകണം, അല്ലെങ്കിൽ അത് ഇവിടെ കുടുങ്ങി. അപ്പോൾ ഇനി ഇതും കൂടെ അവിടെ ഒരു വേ കാണാനുണ്ട്, അതും കൂടെ നമ്മൾ കയറാനായിട്ട് പോകും. ഇവിടെ തന്നെ ബസ് കിട്ടുന്ന പറഞ്ഞത്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ ബീച്ചിനോട് ചേർന്നിട്ടുള്ള ഒരു ഏരിയയാണിത്. അവിടെ ഈ പറഞ്ഞ പോലെ ജിമ്മിലെ എക്യുപ്മെന്റ്സ് ഒക്കെ വെച്ചിട്ട് വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു ചെറിയൊരു സെറ്റപ്പും പിന്നെ കിഡ്സിന്റെ പ്ലേ ഏരിയ ഒക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒന്ന് കാണിക്കോ? അങ്ങനെയാണോ? ഇങ്ങനെയാണ് ഇതില് വർക്കൗട്ട് ചെയ്യുക അല്ലേ? ആ പയ്യന്മാരിപ്പോ ഇരുന്ന് ചെയ്തിരുന്നോ?
നൈസായിട്ട് ഇത് റിനുത്താത്ത ഇവിടെ നിന്നിട്ട് ചെയ്തോണ്ടിരിക്കണ്ട്. ഇങ്ങനെയാണ് ഇത് സംഭവം അല്ലേ. കണ്ണടക്കെ ഇട്ടിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഈ മനുഷ്യനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നമ്മള് ജോഗിങ്ങിന് പോണ ഏരിയയിലും ഇതുപോലത്തെ സാധനം ഉണ്ട്. ഞാനത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് കൈയിന്റെ മസിൽസ് ഒക്കെ ലൂസ് ആവാൻ അതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണ്. ഇതവിടെ വേറെ കുറച്ചും കൂടെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ എന്താ പറയാ, നിറയെ ആൾക്കാർ വരും ഇങ്ങനെ ജോഗിങ്ങിന് ഇതിനൊക്കെ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, ബാസ്കറ്റ്ബോളും വോളിബോളും ഇതെല്ലാം ഈ ബീച്ചിനോട് ചേർന്നിട്ടാണ് കേട്ടോ. ആ ഒരു ഇതിന്റെ അപ്പുറത്ത് ബീച്ച് എവിടെ പോയതായിരുന്നു? പോയിപ്പോ ബാത്റൂമിനകത്ത് വെള്ളമില്ല. എന്നിട്ട് കാണുന്ന ആ സ്ഥലമില്ലേ, ആ സ്ഥലം കാണുന്ന സെക്യൂരിറ്റി പറഞ്ഞു ഇവിടെ ഒന്നും പറ്റില്ല, അവിടെ പോയിട്ട് കാര്യം സാധിക്കാൻ. അതാണ് ഭയങ്കര ഇതാണ് ഗൈസ് ഇവിടുത്തെ ബസ്. ഇത് അവിടെ പോയിട്ട് ഇനി തിരിച്ചിങ്ങോട്ട് വരും. മർസ എന്ന് പറഞ്ഞ ഒരു സ്റ്റോപ്പുണ്ട്, സ്റ്റോപ്പല്ല ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് തിരിച്ചു വരും. അപ്പൊ നമ്മള് അവിടുന്ന് ബസ് ഒരു മിനിറ്റ് ആ വണ്ടി പോട്ടെ, ബസ് വരണം അങ്ങോട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ ബീച്ചിന്റെയും ബസ് സ്റ്റോപ്പിന്റെയും ഒരു ഓവറോൾ വ്യൂ. നമ്മുടെ ബസ് ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ബസ് ബസ് അവിടെ നിന്നായിരിക്കും വരിക. അവിടെ ഒരു ചെറിയൊരു ഇത് കാണുന്നുണ്ട്, അവിടെ അല്ലേ കണ്ടിട്ട് ആ ബ്രിഡ്ജ് കണ്ടു അല്ലേ. അതാണ് ഇവരുടെ സൈറ്റ്. ബസ് വന്നതിന് ശേഷം ബസ്സിന് വേണ്ടിയിട്ടാണ് ബസ് വന്നതിന് ശേഷം ബസ് വരുന്നുണ്ട് ഗൈസ്. ബസ്സില് വീഡിയോ അലൗഡ് ആണോ അല്ലേ എന്ന് അറിഞ്ഞൂടാ. ലെറ്റ്സ് സീ. നിൽക്കാൻ തന്നെ സ്ഥലമില്ല, അതുകൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല.